നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പെരുമ്പാവൂർ അനസിനെ കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാന്റെ പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടിയുടെ യുവജന വിഭാഗം ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഗുണ്ട നേതാവിന് സ്വീകരണം നൽകാൻ ക്രിമിനൽ പശ്ചാത്തലമുള്ള നിരവധി പേരെത്തിയിരുന്നു. നിലവിൽ കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, കള്ളത്തോക്ക് കൈവശം വയ്ക്കൽ തുടങ്ങിയ കേസുകളിൽ വിചാരണ നേരിടുകയാണ് അനസ്. നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായ പെരുമ്പാവൂർ അനസിനെയാണ് കേന്ദ്രമന്ത്രി രാംവിലാസ് പാസ്വാന്റെ പാർട്ടിയായ എൽ ജെ പിയുടെ യുവജന വിഭാഗം ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഗോവ, പോണ്ടിച്ചേരി, കർണാടക തുടങ്ങി മൂന്ന് സംസ്ഥാനങ്ങളുടെ ചുമതലയും അനസിന് നൽകിയിട്ടുണ്ട്. കേരളത്തിലേക്ക് ലഹരിമരുന്നും കള്ളപ്പണവും ഏറെ എത്തുന്നത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കള്ളത്തോക്ക് കൈവശം വെക്കൽ, ഭീഷണിപ്പെടുത്തി പണം തട്ടൽ തുടങ്ങി നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയാണ് അനസ്. ദേശീയ ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ അനസിന് സ്വീകരണം നൽകാനെത്തിയതിലേറെയും ക്രിമിനൽ പശ്ചാത്തലമുള്ള യുവാക്കളായിരുന്നു. കൂടാതെ എൽ ജെ പിയുടെയും ബി ജെ പിയുടെയും പ്രാദേശിക നേതാക്കളും അനസിനെ സ്വീകരിക്കാൻ എത്തിയിരുന്നു. ക്രിമിനൽ കേസിൽ നിന്നും രക്ഷപ്പെടാനാണോ രാഷ്ട്രീയത്തിൽ അഭയം തേടിയതെന്ന ചോദ്യത്തിന് അനസിന്റെ മറുപടി ഇങ്ങനെ. രാഷ്ട്രീയത്തിലേക്ക് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെയും ആരും ദ്രോഹിച്ചിട്ടില്ല, എല്ലാവരും സഹായിക്കുക തന്നെയായിരുന്നു. എന്റെ പാവങ്ങൾക്ക് വേണ്ടി പോരാടും അത്ര തന്നെ. കേന്ദ്ര ഏജൻസികളടക്കം നിരീക്ഷിക്കുന്ന പെരുമ്പാവൂർ അനസിന്റെ രാഷ്ട്രീയ പ്രവേശനം തങ്ങൾക്ക് തലവേദനയാകുമോ എന്ന ആശങ്കയിലാണ് കൊച്ചി സിറ്റി പോലീസ്. സഹിൻ ആന്റണി, 24 കൊച്ചി.